ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പൊട്ടറ്റോ മലായി കറി. പേരൊന്നും കേട്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. നമുക്ക് പൊട്ടറ്റോ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 പൊട്ടറ്റോ ആണ് എടുത്തത്. അതൊരു മീഡിയം സൈസിൽ കട്ട് ചെയ്യണം. ഇനി ഈ പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്നാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് പ്രഷർ കുക്കറിലാണ് വേവിച്ചത്. ജസ്റ്റ് ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്താൽ മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി നോക്കാം. അതിന് വേണ്ടി 2 സവാളയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കറിയുടെ സ്പൈസസ്, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് ക്യൂമിൻ പൗഡർ, കുറച്ച് ഗരം മസാല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് കൊറിയാൻഡർ ലീഫ്, പിന്നെ ഒരു 3/4 ഗ്ലാസ് പാല്. ഇനി ഈ ഉള്ളിയും പച്ചമുളകും കൂടി ഒന്ന് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഓയിലൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇത് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി വെക്കണം. എല്ലാം നന്നായി മിക്സായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ച ആ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ല തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച സ്പൈസസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഗ്രേവിയിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ആ പൊട്ടറ്റോയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പൊട്ടറ്റോ ഗ്രേവിയിലിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഗ്രേവി നന്നായിട്ടൊന്ന് പൊട്ടറ്റോയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കറി ഇതാ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല ജീരകത്തിൻ്റെയും ഗരം മസാലയുടെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്. അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പൊട്ടറ്റോ മലായി കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പേര് കേട്ട പോലെ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം നമുക്കൊരു 10 മിനിറ്റൊക്കെ വേണ്ടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനിയും നല്ല നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.